പ്രൈസ് ദി ലോർഡ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, വരും വഴിയിൽ മൂവാറ്റുപുഴയിൽ നിന്ന് ബസ് കയറി ഇരിക്കാൻ ഇടകിട്ടി യാത്ര ചെയ്ത് വന്നപ്പോൾ കോട്ടയത്തെത്തിയപ്പോൾ ഏതായാലും മെസ്സേജുകൾ ചുമ്മാ നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ നോക്കുമ്പോൾ ഒരു ചേച്ചി എനിക്ക് അയച്ചിരിക്കുന്ന മെസ്സേജ് ഇപ്രകാരമാണ്. പ്രിയപ്പെട്ട സിസ്റ്ററെ, ഏകദേശം 89 ദിവസം മുമ്പ് ഞാൻ സിസ്റ്ററിന് എൻ്റെ വീടിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളെയും പറഞ്ഞ് ഒരു മെസ്സേജ് അയച്ചു. അന്ന് സിസ്റ്റർ എന്നോട് പറഞ്ഞു, ഒരു വചനം എനിക്ക് പറഞ്ഞു തന്നിട്ട് എന്നോട് പറഞ്ഞു ജപമാല അർപ്പിച്ച് പ്രാർത്ഥിക്കണമെന്ന്. സിസ്റ്റർ പറഞ്ഞു തന്ന വചനം ലൂക്കാ 18:27 മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ആ വചനം എന്നോട് പറഞ്ഞപ്പോൾ ആ വചനം പറഞ്ഞ് ഞാൻ കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് 89 ദിവസമായി. 112 ദിവസമാണ് പ്രാർത്ഥിക്കാൻ സിസ്റ്റർ എന്നോട് പറഞ്ഞത്. എന്നാൽ സിസ്റ്ററെ, ഇന്ന് രാവിലെ ഒമാനിൽ ജോലി ചെയ്യുന്ന എൻ്റെ ഹസ്ബൻഡ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ ജോലി നിർത്തി പോരുകയാണ്. 3 മാർച്ച് വരെ മാത്രമേ എനിക്ക് വിസയുള്ളൂ. എൻ്റെ കമ്പനിയുടെ മാനേജർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി വിസ പുതുക്കാനായിട്ട് പറ്റില്ല, നീ തിരിച്ച് നാട്ടിലേക്ക് പോരണം. എനിക്കൊരു വാടക വീട്, എൻ്റെ കുടുംബത്തിൽ ഒന്നും ഇതുവരെ നിറവേറിയിട്ടില്ല. സ്വന്തമായി വീടില്ല, മക്കളെ പഠിപ്പിക്കണം. എനിക്കറിയില്ല സിസ്റ്ററെ, ഞാൻ പ്രാർത്ഥിച്ചിട്ടും വിളിച്ചിട്ടും എന്തേ എൻ്റെ കർത്താവ് എനിക്കുത്തരം തരാത്തത്. ആ ചേച്ചിയുടെ മെസ്സേജ് വായിച്ചപ്പോൾ ഒത്തിരി സങ്കടം തോന്നി. കർത്താവെ, 89 ദിവസം പ്രാർത്ഥിച്ചിട്ടും ഒന്നും കിട്ടിയില്ലല്ലോ. എന്നിട്ട് ആ പെൺകുട്ടി അടുത്ത മെസ്സേജിൽ ഇപ്രകാരം എഴുതിയിട്ടുണ്ട്, ഇനിയുമുണ്ടല്ലോ സിസ്റ്ററെ, 112 ദിവസമാകാൻ ദൈവം ഇടപെടുമായിരിക്കും. ഞാൻ തിരിച്ചൊരു മറുപടി അയച്ചു, ചേച്ചി, ദൈവഹിതം അതാണെങ്കിൽ അത് നടക്കട്ടെ, ഇനി മറിച്ചാണെങ്കിൽ ഈശോയുടെ ഇഷ്ടം എന്തുമാവട്ടെ, കണ്ടിന്യൂ പ്രേയർസ് എന്ന് ഞാൻ തിരിച്ചു മെസ്സേജ് അയച്ചു. പ്രിയപ്പെട്ടവരെ, ചിങ്ങവനം എത്തിയപ്പോൾ എനിക്ക് ചേച്ചിയുടെ മെസ്സേജ് ഇപ്രകാരമാണ്. ആൻമരിയ സിസ്റ്ററെ, വലിയ ഒരത്ഭുതം ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. വിളിക്കും മുമ്പേ ഉത്തരമരുളുന്ന, പ്രാർത്ഥിച്ചു തീരും മുമ്പേ അത് കേൾക്കുന്ന എൻ്റെ തമ്പുരാൻ എൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്നു. എൻ്റെ ഭർത്താവിൻ്റെ മാനേജർ അല്ലെങ്കിൽ ബോസ് ഭർത്താവിനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ നാട്ടിലേക്ക് പോകാൻ ടിക്കറ്റൊന്നും എടുക്കണ്ട, ഞാൻ പുതിയ ഒരു കമ്പനി തുടങ്ങുകയാണ്, ആ കമ്പനിയുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ആളായി നിന്നെ നിയമിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്, ടിക്കറ്റ് എടുക്കണ്ട, നിന്റെ വിസ അടുത്തയാഴ്ച തന്നെ പുതുക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തുകൊള്ളുക എന്ന്. പ്രിയപ്പെട്ടവരെ, ആ സ്ത്രീ എനിക്ക് മെസ്സേജ് അയക്കുമ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പാ, വിളിക്കും മുമ്പേ ഉത്തരമരുളുന്ന, പ്രാർത്ഥിച്ചു തീരും മുമ്പേ ഉത്തരമരുളുന്ന, ആകാശവും ഭൂമിയും കടന്നു പോയാലും മാറാനാവാത്ത വചനത്തിൽ ജീവിക്കുന്ന യേശു ക്രിസ്തു നിന്റെ കണ്ണുനീരിന് ഉത്തരം തരുമെന്ന് ജീവിതത്തിൽ ഒന്നല്ല 1000 അനുഭവങ്ങൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ നാളുകളിൽ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. എത്രമാത്രം അവന്റെ മുമ്പിൽ വിശ്വാസത്തോടെ വിശ്വസ്തതയോടെ വ്യാപരിക്കാൻ നിനക്ക് പറ്റുമോ, അത്രമാത്രം നിന്റെ ജീവിതത്തിൽ കർത്താവ് ഇടപെട്ടിരിക്കും. അതിന് യാതൊരു മാറ്റവുമില്ല. പ്രിയപ്പെട്ട ദൈവമക്കളെ, അങ്ങനെ ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെടണമെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം. നമുക്കറിയാം വിശുദ്ധ ഗ്രന്ഥത്തിൽ യോഹന്നാന്റെ സുവിശേഷം 1:47 കർത്താവിന്റെ അടുക്കലേക്ക് നഥാനിയേൽ എന്ന് പറയുന്ന മനുഷ്യൻ അകലെ നിന്ന് നടന്നു വരുന്നത് കണ്ട്, വചനം പറയുക, നഥാനിയേൽ തന്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് യേശു അവനെ പറ്റി പറഞ്ഞു, ഇതാ നിഷ്കപടനായ ഒരഥാർത്ഥ ഇസ്രായേൽക്കാരൻ. നഥാനിയേൽ അകലെ നിന്ന് നടന്നു വരുന്നത് കണ്ട് യേശു അവനെ നോക്കി പറഞ്ഞു, ഇതാ നിഷ്കപടനായ ഒരഥാർത്ഥ ഇസ്രായേൽക്കാരൻ. അതുപോലെ തന്നെ ലൂക്കാടെ സുവിശേഷം 7:9 അവിടെ ശതാധിപൻ എന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ച് യേശു ക്രിസ്തുവിന്റെ വചനങ്ങൾ ഇപ്രകാരം എഴുതി വെച്ചിട്ടുണ്ട്. യേശു ഇത് കേട്ട് ഇവൻ അവനെ പറ്റി വിസ്മയിച്ചു. തന്നെ അനുഗമിച്ചിരുന്ന ജനക്കൂട്ടത്തെ തിരിഞ്ഞ് അവൻ പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറയുന്നു, ഇസ്രായേലിൽ
ഒരുവനിൽ പോലും ഇതുപോലൊരു വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. നഥാനിയൽ നടന്നു വരുന്നത് കണ്ടപ്പോൾ ഈശോ അവനെ നോക്കി പറഞ്ഞു, നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ. നഥാനിയൽ യേശുവിന്റെ അടുക്കലേക്ക് നടന്ന് അടുക്കുകയാണ്, യേശുവിനെ കാണാൻ അവൻ ആഗ്രഹിക്കുകയാണ്, അടുത്തേക്ക് വരാൻ അവൻ ആഗ്രഹിക്കുകയാണ്. ശതാധിപൻ അങ്ങനല്ല, യേശുവിനെ പറ്റി കേട്ട്, യേശുവിനെ പറ്റി അറിഞ്ഞ്, യേശുവിൽ വിശ്വസിച്ച്, അവനെ കണ്ടില്ലെങ്കിലും എന്റെ ഹൃദയത്തിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരാൻ അവന് പറ്റുമെന്ന് തിരിച്ചറിഞ്ഞ് തന്റെ അയോഗ്യതയെ സമ്മതിച്ചുകൊണ്ട് സ്നേഹിതരെ യേശുവിന്റെ അടുക്കലേക്ക് പറഞ്ഞയക്കുന്ന ശതാധിപനെ കൺമുമ്പിൽ കാണാതെ ഈശോ പറഞ്ഞു, ഇസ്രായേലിൽ ഒരുവനിൽ പോലും ഇതുപോലൊരു വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ മൂന്നാമതൊരാളെ കുറിച്ച് ഈശോ ഒരു കാര്യം പറഞ്ഞു. അതാണ് മർക്കോസിൽ സുവിശേഷം 14:8. മർക്കോസ് 14:8 ഒരു വചനം ഇപ്രകാരം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആ വചനം മറ്റാരെയും കുറിച്ചല്ല, അവന്റെ കാൽപാദത്തിങ്കലേക്ക് വന്നിരുന്ന പാപിനിയായ സ്ത്രീയെ കുറിച്ച്. അവൾ യേശുവിന്റെ കാൽപാദത്തിൽ വന്ന് ഇരുന്നിട്ട് കണ്ണുനീരൊഴുക്കി, തലമുടികൊണ്ട് അവന്റെ പാദങ്ങൾ തുടച്ചു, തൈലം പൂശി കഴിഞ്ഞപ്പോൾ 14:8 യേശുക്രിസ്തു വലിയൊരു സവിശേഷത അവളെ കുറിച്ച് ലോകം മൊത്തം കേൾക്കെ പറഞ്ഞു വെച്ചു. അത് ഇപ്രകാരമാണ്, ഇവൾക്ക് സാധിക്കുന്നത് ഇവൾ ചെയ്തു. എന്താണ് വചനം? പറഞ്ഞോളൂ, ഉറക്കെ പറ. ഇവൾക്ക് സാധിക്കുന്നത് ഇവൾ ചെയ്തു. ഒന്നുകൂടെ പറഞ്ഞേ. ഇനി എന്റെ ഒരു ചോദ്യം, നമ്മൾ ഏത് വചനമാണ് പറഞ്ഞത്? ഇവൾക്ക് സാധിക്കുന്നത് ഇവൾ ചെയ്തു. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും സംസാരിക്കാൻ ശക്തിയുണ്ടോ? ഉണ്ടോ? ഇല്ലാത്തവരുണ്ടെങ്കിൽ മാത്രം കൈപൊക്കണം. ഉണ്ടോ? ഉണ്ട്. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിച്ചു, എന്താണ് യേശു മഗ്ദലനയെ കുറിച്ച് പറഞ്ഞത് എന്ന്? എന്താണ് പറഞ്ഞത്? ഇവൾക്ക് സാധിക്കുന്നത് ഇവൾ ചെയ്തു. നിങ്ങൾക്ക് സംസാര ശക്തിയുണ്ടെങ്കിൽ ഞാൻ ചോദിച്ച വചനം നിങ്ങൾക്ക് പറയാൻ സാധിക്കും. ഇവൾക്ക് സാധിക്കുന്നത് ഇവൾ ചെയ്തു. നിനക്ക് സാധിക്കണം അവന്റെ വചനം പറയാൻ. നിനക്ക് സാധിക്കും ഇവിടെ ഇരിക്കാൻ, പ്രത്യുത്തരിക്കാൻ, കരങ്ങൾ ഉയർത്താൻ, പാടാൻ നിനക്ക് സാധിക്കും. മഗ്ദലന അല്ലെങ്കിൽ പാപനിയായ സ്ത്രീ, അവൾക്ക് സാധിക്കുന്നതേ ചെയ്തുള്ളൂ. മറ്റൊന്നും അവൾ ചെയ്തില്ല, സാധിക്കുന്നത് മാത്രം. അടുത്തേക്ക് ചെന്നിരിക്കാൻ, കരയാൻ അവൾക്ക് പറ്റി. തനിക്കുള്ളത് മാത്രം വിലപ്പെട്ടതായി സൂക്ഷിച്ചു വെച്ച നാദീൻ സുഗന്ധതൈലം മാത്രം, തനിക്കുള്ളത് മാത്രം എടുത്ത് അവന്റെ പക്കലേക്ക് വെച്ചപ്പോൾ യേശു ക്രിസ്തു അവളെ നോക്കി പറഞ്ഞു, ഇവൾക്ക് സാധിക്കുന്നത് ഇവൾ ചെയ്തുവെന്ന്. എന്നിട്ട് അടുത്ത വചനം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇപ്രകാരമാണ് തനിക്ക് സാധിക്കുന്ന ചെയ്തവർക്ക് വേണ്ടി. 9 ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു, ലോകത്തിൽ എവിടെയെല്ലാം സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു അവിടെയെല്ലാം ഇവൾ ചെയ്ത കാര്യവും ഇവളുടെ സ്മരണയ്ക്കായി പ്രസ്താവിക്കപ്പെടും. സ്വർഗം നിന്നെ ഓർക്കണോ? സ്വർഗം ഈ ലോകത്തിന് മാതൃകയാക്കി നിന്നെ കാട്ടിക്കൊടുക്കണോ? ഈ പള്ളിയിലിരിക്കുന്ന നിന്റെ ജീവിതത്തെ അൽത്താര വണക്കത്തിന് വിശുദ്ധിയിലേക്ക് ചേർത്ത് വെക്കണോ? നിനക്ക് സാധിക്കുന്നത് നീ ചെയ്തേ പറ്റൂ. പ്രിയപ്പെട്ട മക്കളെ, ഇത് ജീവിതത്തിൽ കൃപകൾ നഷ്ടപ്പെട്ടു പോകാൻ, അനുഗ്രഹം നഷ്ടപ്പെട്ടു പോകാൻ, ദൈവശക്തി അനുഭവിക്കാൻ പറ്റാത്തൊറ്റ കാരണമേ ഉള്ളൂ. ഞാനും നിങ്ങളും ചങ്കിൽ കൈവച്ചെന്ന് ചോദിച്ചേ, എനിക്ക് സാധിക്കുന്നത് എന്റെ കർത്താവിന് വേണ്ടി ഞാൻ ചെയ്യുന്നുണ്ടോ? എനിക്ക് സാധിക്കുന്ന ചെയ്യാൻ ഈശോ പറഞ്ഞിട്ടുള്ളൂ. 50,000 കൊണ്ടുപോയി നേർച്ചയിടാൻ കർത്താവ് പറഞ്ഞില്ല. നിനക്ക് സാധിക്കുന്നതുണ്ട് ചില കാര്യങ്ങൾ. സാധിക്കുന്നത് 10% പത്ത് ചെയ്യണം. 20 നിനക്ക് സാധിക്കുന്നത്? 20 ചെയ്തേ പറ്റൂ. ആ 20 80 ഇടാനും 10 90 ഇടാനും
നൂറാക്കി മാറ്റാൻ കഴിവുള്ളവൻ അൽത്താറിൽ ഇരിപ്പുണ്ട്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇടവക ധ്യാനം നടക്കുമ്പോ നിനക്ക് സാധിക്കുന്നിടത്തോളം ഇവിടെ വന്നിരിക്കണം, ചെവി കൂർപ്പിച്ചു വെക്കണം, അധരം തുറക്കണം, കരങ്ങൾ ഉയർത്തണം, അൽത്താറിലേക്ക് ഉറ്റുനോക്കണം, സങ്കടങ്ങളിലേക്ക് വിളിക്കണം അവനെ. നിനക്ക് സാധിക്കും. നിനക്കുള്ളത് മാത്രം കൊടുത്തേ, ഉള്ളത് കൊടുത്താൽ നിന്റെ അസാധ്യങ്ങളിലേക്ക് സാധ്യതകൾ നിറയ്ക്കാൻ സ്വർഗമിറങ്ങി വരിക തന്നെ ചെയ്യും. അതാണ് യേശുക്രിസ്തു. ഈ ഇടവക ധ്യാനത്തിന് ആരംഭമായി നിങ്ങളോട് ഞാൻ പറഞ്ഞു വെക്കുകയാ. പ്രിയപ്പെട്ട മക്കളെ, ഒരത്ഭുത സിദ്ധിയും എനിക്കില്ല, ഒരു വലിയ പ്രഭാഷണ ചാതുര്യം എനിക്കില്ല, ദൈവശാസ്ത്ര പാണ്ഡിത്യങ്ങൾ എനിക്കില്ല. പക്ഷെ ഒരു കാര്യം ഈശോ പറഞ്ഞിട്ടുണ്ട്, ഈശോ ഇവിടെ പ്രവർത്തിച്ചു കൊള്ളുമെന്ന്. പക്ഷേ പ്രവർത്തിക്കണമെങ്കിൽ നിനക്ക് സാധിക്കുന്നത് നീ ചെയ്തേ പറ്റൂ. ആ മക്തലനെയ മറിയത്തോട് അല്ലെങ്കിൽ പാപിനിയായ സ്ത്രീയോട് ഈശോ പറഞ്ഞത് എന്താ? ഇവൾക്ക് സാധിക്കുന്നത് ഇവൾ ചെയ്തു. ഇന്ന് ഈശോയുടെ മുമ്പ് ഇരിക്കുമ്പോ ഒന്ന് ചോദിച്ചു നോക്കിക്കേ, പ്രായമിത്രയായില്ലേ എന്റെ ഈശോയെ നേടിയെടുക്കാൻ, എന്റെ ഈശോ എന്റെ കുടുംബത്തിലേക്ക് ഇറക്കിക്കൊണ്ടുവരാൻ, എന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി അവനെ കരുതാൻ, അവന്റെ കൈ പിടിച്ച് യാത്ര ചെയ്യാൻ എനിക്ക് സാധിക്കുന്നത് ഞാൻ ചെയ്തിട്ടുണ്ടോ, ഞാൻ ചെയ്തിട്ടുണ്ടോ? അതുമാത്രം നോക്കിയാ മതി, വേറെ ആരെയും നിങ്ങൾ നോക്കണ്ട. നിങ്ങൾക്ക് സാധിക്കുന്നത് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണോ? ആണോ? ആണോ? അല്ലയോ? പറ, നിങ്ങൾ ഉത്തരം പറയണം. നിങ്ങൾക്ക് സാധിക്കുന്നത് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണോ? ആണ്. പ്രിയപ്പെട്ട മക്കളെ, എത്രമാത്രം എളിമയോടെ നിനക്ക് സാധിക്കുന്നത് ചെയ്യാൻ നീ തയ്യാറാക. വാക്കി ഈശോ നോക്കിക്കൊള്ളൂ. സാധിക്കുന്നിടത്തോളം അവന്റെ മുമ്പിലിരിക്കണം, അധരം തുറക്കണം, കരങ്ങൾ ഉയർത്തണം, വചനം ശ്രദ്ധയോടെ കേൾക്കണം. ജീവിതത്തിലേക്ക് കർത്താവിന്റെ കൃപ ഇറങ്ങി വരും. ഇന്ന് വന്ന വഴിക്ക് ചില പേരൊരു ടെസ്റ്റിമണി ഞാൻ വായിച്ചു. എന്റെ സിസ്റ്ററെ, എനിക്ക് ശക്തമായി നടുവിന് വേദനയായിട്ട് വർഷങ്ങളേറെയായി. ഞാൻ സിസ്റ്ററിനോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചു. സിസ്റ്ററിനോട് പറഞ്ഞു, കുർബാനയിൽ പങ്കെടുത്ത് 78 ദിവസത്തോളം വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് കുർബാന സ്വീകരിച്ച് പ്രാർത്ഥിക്കണമെന്ന്. എനിക്ക് അത്രയൊന്നും സാധിച്ചില്ല സിസ്റ്ററെ. എല്ലാ ദിവസവും ഒന്നും പോകാൻ എനിക്ക് പറ്റിയില്ല. പക്ഷേ ഒരു സത്യം ഞാൻ തിരിച്ചറിഞ്ഞു, ആ നടുവിന്റെ വേദന എന്നേക്കുമായി എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോയെന്ന് ആ മകൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, സ്വർഗം നിന്നെ തുറണോ? നിനക്കുള്ള 10 അങ്ങോട്ടെടുത്ത് വെക്ക്. നിനക്കുള്ള 20 അതങ്ങോട്ടെടുത്ത് വെക്ക്. പണത്തിന്റെ കാര്യത്തിലല്ല, ഈശോ ഒരാളെയും ഇട്ടുകൊടുക്കുന്ന പണത്തിന്റെ പേരിലൊന്നുമല്ല അളക്കാൻ പോകുന്നത്. ചങ്കിലൊരു സന്നദ്ധത വേണം. അവന്റെ മുമ്പിലിരിക്കാനും അവനെ ജീവിതത്തോട് ചേർത്ത് പിടിക്കാനും അവനെ കൂട്ടിയിരുത്താനും ഒക്കെ ഒരു സന്നദ്ധതയും ഒരു ദാഹവും ഉണ്ടെങ്കിൽ ഇവിടെ ഇരിക്കുന്ന നിന്റെ ജീവിതം സ്വർഗത്തിന് വിലപ്പെട്ടതായിരിക്കും. ലോകത്തിന് മുമ്പിൽ നിന്റെ ജീവിതം കൃപയുള്ളതായി മാറും. പ്രിയപ്പെട്ട മക്കളെ, ഞാൻ എന്താണ് പറഞ്ഞത്? നിനക്ക് സാധിക്കുന്നത് നീ ചെയ്യണം. ഹല്ലേലൂയ പറയാൻ സാധിക്കുമോ? സാധിക്കുമോ? പറഞ്ഞേ ഹല്ലേലൂയ. എല്ലാവരും ചേർന്ന് ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ട മക്കളെ, ഈശോയുടെ മുമ്പിൽ നമ്മളെ അങ്ങ് ചെറുതാക്കണം. കാരണം പാപനിയായ സ്ത്രീ തന്നെ തന്നെ ചെറുതാക്കി. ചെറുതാക്കിയാൽ നിന്റെ അസാധ്യങ്ങളിലേക്ക് അവൻ ഇറങ്ങി വരും. അവൾക്ക് മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല. അവൾ അവന്റെ അടുക്കലേക്ക് ചെന്നപ്പോ അവളുടെ ജീവിതം കർത്താവ് കണ്ടു. അത്ഭുതങ്ങൾ കാണണോ നിങ്ങൾക്ക്? നിങ്ങൾ ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ, ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, എനിക്ക് ഒരു കഴിവില്ല. ഈശോ പറഞ്ഞാലേ പറയാൻ പറ്റൂ. നിങ്ങൾക്ക് സാധിക്കുന്നത് നിങ്ങൾ ചെയ്യ്. ബാക്കി മൊത്തം ഈശോ ചെയ്യും. ഞാൻ ഈശോയോട് ചോദിക്കാറുണ്ട്, എൻ്റെ ഈശോയെ, ഈ വലിയ ടെസ്റ്റിമണികളും സാക്ഷ്യങ്ങളും ഒക്കെ എൻ്റെ ജീവിതത്തിലേക്ക് തരാൻ ഞാൻ എന്ത് ചെയ്തിട്ടാ? അപ്പൊ ഈശോ എന്നോട് പറഞ്ഞു, കോളേജ് പഠിപ്പിരി കഴിഞ്ഞ് വേണമെങ്കിൽ മടത്തി കുത്തിയിരിക്കാം. എനിക്ക് സാധിക്കുന്നത് ചെയ്യാൻ വേണ്ടി ദീർഘദൂരം KSRTC ബസ്സിൽ കയറി
ഞാനിങ്ങനെ യാത്ര ചെയ്യുമ്പോ എനിക്ക് സാധിക്കുന്നത് ചെയ്യുന്നത് എന്റെ ഈശോ കാണുമ്പോ സമ്മാനം തരാതിരിക്കാൻ എന്റെ ഈശോയ്ക്ക് പറ്റില്ല. പ്രിയപ്പെട്ടവരെ, അതുപോലെയാ ഇവിടെ ഇരിക്കുമ്പോ ഈശോയുടെ മുമ്പിൽ നിനക്ക് സാധിക്കുന്നൊരു ഹല്ലേലൂയ പറയാനാണോ, നീ പറ. അതിനൊക്കെ പ്രതിഫലമുണ്ട്, അതൊക്കെ ഈശോ തന്നോളും. ഈശോയെ, എനിക്ക് സാധിക്കുന്നത് ചെയ്യാൻ ഞാൻ തയ്യാറാ. ഇരിക്കാൻ തയ്യാറായവര് സാധിക്കുന്നതൊക്കെ ചെയ്യാൻ അങ്ങ് തയ്യാറായേക്കണം. അപ്പൊ ഈശോ ബാക്കി എല്ലാം ചെയ്യും. ഇനി എന്താണ് നിനക്ക് സാധിക്കുന്നത് എന്ന് ഞാൻ പറയാൻ പോവുകയാണ്. സങ്കീർത്തന പുസ്തകത്തിൽ 38:15 വചനത്തിൽ വചനം ഇപ്രകാരം പറയുകയാണ്, കർത്താവേ അങ്ങേക്ക് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്, അങ്ങാണ് എനിക്ക് ഉത്തരമരുളേണ്ടത്. കാത്തിരിക്കാൻ നിങ്ങൾ തയ്യാറാണോ? ആണോ? സാധിക്കുവോ? കാത്തിരിക്കും. പറ്റുമോ? പറ്റും. അങ്ങനെയെങ്കിൽ ഒന്നാമത്തെ കാര്യം എന്ത് ചെയ്യണം? കാത്ത് ഇരിക്കണം. ആർക്കു വേണ്ടി? ആർക്കു വേണ്ടി? കർത്താവിന് വേണ്ടി. പറഞ്ഞേ, കർത്താവേ അങ്ങേക്ക് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്, അങ്ങാണ് എനിക്ക് ഉത്തരമരുളേണ്ടത്. ഒരിക്കൽ കൂടി പറഞ്ഞ, കർത്താവേ അങ്ങേക്ക് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്, അങ്ങാണ് എനിക്ക് ഉത്തരമരുളേണ്ടത്. പ്രൈസ് ദ ലോർഡ്. അപ്പൊ എങ്ങനെ കാത്തിരിക്കണം? വേണ്ടേ, കാത്തിരിക്കാൻ പറ്റൂലോ. ഇവിടെ വന്നിരിക്കുന്ന കാത്തിരിക്കാനല്ലേ? ആണോ? ആണ്. ആർക്ക് വേണ്ടി? കർത്താവിന് വേണ്ടി. ഇനി അടുത്ത കാര്യം, കർത്താവിന്റെ മുമ്പിൽ നിന്നെ സമർപ്പിക്കാൻ പറ്റുമോ? പറ്റുമോ? പറ്റും. ഡിമാൻഡുകളില്ലാതെ സമർപ്പിക്കുമോ? പറ്റും. അങ്ങനെയെങ്കിൽ അടുത്ത വചനം സങ്കീർത്തനം 38:9, കർത്താവെ എന്റെ ആഗ്രഹങ്ങൾ അങ്ങേക്ക് അറിയാമല്ലോ, എന്റെ തേങ്ങലുകൾ അങ്ങേക്ക് അജ്ഞാതമല്ലല്ലോ. പറഞ്ഞേ, കർത്താവേ എന്റെ ആഗ്രഹങ്ങൾ അങ്ങേക്കറിയാമല്ലോ, എന്റെ തേങ്ങലുകൾ അങ്ങേക്ക് അജ്ഞാതമല്ലല്ലോ. അപ്പോ ആഗ്രഹവും കൊടുക്കണം, പിന്നെ എന്തും കൊടുക്കണം. ആഗ്രഹങ്ങളുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടോ? ഒരാഗ്രഹമാണോ രണ്ടാഗ്രഹമാണോ? ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ഇല്ലേ? ഞാൻ ഓർക്കുവാണ്, ഇമ്മിനിങ്ങാന്ന് എൻ്റെ കോളേജിൽ ഒരു മാഡം, ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാഡം അങ്ങ്, വേറൊരു മാഡമാണ്, വേറെ ഡിപ്പാർട്ട്മെൻറ്റിലെ മാഡം, മാഡം ഇങ്ങനെ നടന്ന് അങ്ങ് പോവാണ്. അപ്പം ഞാനും വൈസ് പ്രിൻസിപ്പളും വേറെ കൂട്ടുകാരൊക്കെ കൂടി ഒരുമിച്ച് നിന്ന് ചുമ്മാ വർത്തമാനം പറയും. മാഡം അങ്ങ് നടന്നു പോകുമ്പോൾ പെട്ടെന്ന് ഈശോനോട് പറഞ്ഞു, ആ മാഡത്തിന് ഒരു കുഞ്ഞിനെ കൊടുക്കാൻ പോകുവാന്ന് ഒന്ന് പറയാവോ. അപ്പൊ ഞാൻ പെട്ടെന്ന്, മാഡം ഒരു മിനിറ്റ് ഓടി വന്നേ, ഈശോനോട് പറയാണ് മാഡത്തിന് ഒരു കുഞ്ഞിനെ തരാൻ പോവുകയാണെന്ന് പറയാൻ. മാഡം ഓടി വന്നു. സിസ്റ്ററെ, സിസ്റ്റർ തമാശ പറഞ്ഞതാണോ സത്യം പറഞ്ഞതാണോ? കാരണം ഞങ്ങൾ വേറെ കാര്യങ്ങൾ പറഞ്ഞ് ചിരിച്ചോണ്ടിരിക്കുമ്പോ പെട്ടെന്ന് എന്റെ ഉള്ളിൽ ഈശോ പറയാണ്, ആ ടീച്ചറിനെ കണ്ടിട്ട് പറയാൻ പറയാണ് ഒരു കുഞ്ഞിനെ തരാൻ പോവും. ഉടനെ മാഡം എന്നോട് പറഞ്ഞു, സിസ്റ്ററെ ഈ ദിവസങ്ങളിലെല്ലാം ഞാനും എൻ്റെ ഭർത്താവും മൂന്നാമതൊരു കുഞ്ഞിന് വേണ്ടി ഒരുപാട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ ഒത്തിരി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അങ്ങ് നടക്കുന്നില്ല. പിന്നെ സാമ്പത്തികമൊക്കെ മുമ്പിലുണ്ട്, വേണോ വേണ്ടയോ എന്നൊക്കെ ഒരു ചിന്തയൊക്കെ മനസ്സിൽ കിടക്കുക. അപ്പം ഞങ്ങൾ ഈശോയോട് പറഞ്ഞു, ഈശോയെ ഞങ്ങൾ ഈ കുഞ്ഞിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്, പക്ഷേ ഒരു കുഞ്ഞിനെ കൂടി നീ ഞങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആൻമരിയ സിസ്റ്റർ ഞങ്ങളോട് അതൊന്ന് സംസാരിക്കണം. രണ്ടാമതൊരു കുഞ്ഞുണ്ടാകാൻ ഈശോ ഒരു അവസരം ഇവിടെ ജീവിതത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അവരിത് പറഞ്ഞു, ഇവരിത് പ്രാർത്ഥിച്ചെന്ന് ഒന്നും എനിക്കറിയില്ല. പ്രിയപ്പെട്ടവരെ, ഈ മാട ഓടി വന്നിട്ട് പറയുക, സിസ്റ്ററെ കർത്താവ് ഞങ്ങളുടെ ആഗ്രഹം കണ്ടു. അല്ലെങ്കിൽ ഞാനത് പറയില്ല, എനിക്കത് പറയേണ്ട കാര്യമില്ല. അവർക്കൊരു കുഞ്ഞിനെ കൂടി വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടെന്നോ പ്രാർത്ഥിക്കുന്നുണ്ടോ, ആ മാടത്തെക്കുറിച്ച് ചർച്ചാവശ്യം പോലും അവിടെ ആയിട്ടില്ല. പാഠം നടന്നു പോവുകയാണ് വേറൊരു ക്ലാസ്സിലേക്ക്. പെട്ടെന്ന് ഈശോ പറയാണ്, നിക്ക്, ഇത് പറയാൻ പറയുന്നു. പ്രിയപ്പെട്ട മക്കളെ, അവിടെയാണ് ഒരു മനുഷ്യന്റെ ആഗ്രഹങ്ങൾ അറിയുന്ന കർത്താവ്, തേങ്ങലുകൾ അറിയുന്ന കർത്താവ്. ഒരിക്കലൊരു ദിവസം ഞാൻ എൻ്റെ മഠത്തിൽ നിന്ന് ഇറങ്ങി നടന്ന് ബസ്സിലേക്ക് ബസ് കയറാൻ പോവുകയാണ്.
പോകുന്ന വഴിക്ക് ഒരു ചെറുപ്പക്കാരൻ സ്കൂട്ടറിൽ ഇങ്ങനെ പാഞ്ഞു വരികയാണ്. പെട്ടെന്ന് ഈശോ പറഞ്ഞു അവനെ തടഞ്ഞു നിർത്താൻ. കർത്താവ് പറഞ്ഞതല്ലേ, ഞാൻ പറഞ്ഞു മോനെ ഒരു മിനിറ്റ് നിർത്തിക്ക്. ഉടനെ അവൻ ചോദിച്ചു എന്തിനാ സിസ്റ്ററെ ഞാൻ നിർത്തുന്നേ. ഞാൻ പറഞ്ഞു നീ ഇപ്പോ ഒരു ഡിവോഴ്സ് കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ പോയിട്ട് തിരിച്ചു വരികയാണ്, നിന്നെ പിടിച്ചു നിർത്തി സംസാരിക്കാൻ കർത്താവിന്റെ ആത്മാവ് എന്നോട് പറഞ്ഞു. ഞാൻ അവനോട് പറഞ്ഞു ഈശോ ഇങ്ങനെ പറയുന്നുണ്ട്. അവൻ പറഞ്ഞു ശരിയാ, എനിക്കിനി അവളുടെ കൂടെ ജീവിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ കോട്ടയത്ത് പോയി വക്കീലിനെ കണ്ട് കാര്യങ്ങളെല്ലാം ഫയൽ ചെയ്തിട്ടാ ഞാൻ വരുന്ന വഴിയാ സിസ്റ്ററെ. അപ്പോൾ ഇവിടെ കയറി ഒരാളെ കൂടി എനിക്ക് കാണാനുണ്ട്. ഞാൻ പറഞ്ഞു ഈശോ ഇത് ആഗ്രഹിക്കുന്നില്ല, നീ ഇന്ന് തന്നെ പോയി കുമ്പസാരിച്ച് 3 മണിക്ക് അവളെയും കൂട്ടി ഇന്ന സ്ഥലത്ത് വരണമെന്ന് ഞാൻ അവനോട് പറഞ്ഞുവിട്ട്. പ്രിയപ്പെട്ടവരെ, എന്റെ മഹത്വം ഒന്നും പറയാനല്ല ഞാനിത് പറയുന്നേ. ഒരു ചെറുപ്പക്കാരന്റെ ആഗ്രഹത്തെ, അവന്റെ സങ്കടത്തെ, അവന്റെ നൊമ്പരത്തെ കാണുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങൾക്ക് വേണ്ടി വെറുതെയല്ല കർത്താവ് 65:24 പറഞ്ഞത്, വിളിക്കും മുമ്പേ ഞാൻ അവർക്കുത്തരമരുളും, പ്രാർത്ഥിച്ചു തീരും മുമ്പേ ഞാൻ അത് കേൾക്കും. ഇന്ന് ഈ ആലയത്തിൽ നടക്കുന്നത് ഈ 2 ദിവസം നടക്കുക, നിങ്ങൾ പ്രാർത്ഥിച്ചു തീരും മുമ്പേ കേൾക്കുന്ന വലിയ മിറക്കിളുകൾ, സഡൻ മിറക്കിളുകൾ നടക്കുമെന്നാണ് ഈശോ എന്നോട് പറഞ്ഞിരിക്കുന്നത്. എനിക്കറിയില്ല, ഈശോ പറഞ്ഞത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അങ്ങനെ ഈശോ പറയാനായിട്ട് പറഞ്ഞു. പ്രിയപ്പെട്ട മക്കളെ, നിനക്ക് സാധിക്കും പ്രാർത്ഥിക്കാൻ, നിനക്ക് സാധിക്കും അവന് വേണ്ടി കാത്തിരിക്കാൻ, നിനക്ക് സാധിക്കും നിന്റെ ആഗ്രഹങ്ങൾ സമർപ്പിക്കാൻ. അല്ലെങ്കിൽ വരും വഴിയിൽ എന്റെ ഈശോ ആ ചേച്ചിയുടെ ഭർത്താവിന്റെ ജോലി നഷ്ടപ്പെടുന്നതും വീണ്ടും ബോസ് 2 മണിക്കൂർ പോലും ആയിട്ടില്ല, ഞാൻ കോട്ടയത്ത് നിന്ന് തിരുവല്ല ചിങ്ങവനം എത്തുമ്പോ എനിക്ക് അടുത്ത മെസ്സേജാ. കർത്താവിന്റെ അത്ഭുതം എന്ന് പറയുന്നത് ചെറുതല്ല മക്കളെ. നിങ്ങൾ എത്രമാത്രം വിശ്വസിക്കുന്നു അത്രമാത്രം ഈ ദിവസങ്ങളിൽ ഈ കർത്താവിന്റെ കൃപ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം സമർപ്പിക്കാൻ പറ്റുമോ? പറ്റുമോ? ആരോട് പറയും? സമർപ്പിക്കണമെങ്കിൽ വിശ്വാസം വേണം. ഇവിടെ ഇരിക്കുന്ന ചില ജീവിതങ്ങൾ എന്തോ യുക്തികൊണ്ട് എന്നോട് വിഷമം തോന്നരുത്. പരിശുദ്ധാത്മാവ് അങ്ങനെയാണ് എന്റെ മനസ്സിൽ തരിക. യുക്തിയിലാണ് ചിന്തിക്കുക, യുക്തി കൊണ്ട് അളന്ന ഈശോയെ കിട്ടില്ല കേട്ടോ. ഹൃദയ നിഷ്കളങ്കതയോടെ അവന് ജീവിതത്തോട് ചേർത്താലേ ഈശോയെ കിട്ടും. എത്രമാത്രം ബുദ്ധി മാറ്റി വെച്ച് ആഗ്രഹം സമർപ്പിച്ചാൽ, തേങ്ങല് സമർപ്പിച്ചാൽ, യുക്തിക്കും ബുദ്ധിക്കും അപ്പുറത്ത് കർത്താവ് ഇറങ്ങി വരും. കണ്ണുകളടച്ചേ പലതുകരം ഉയർത്തിക്കേ. കർത്താവേ എന്റെ ആഗ്രഹങ്ങൾ, ഇങ്ങനെയാണ് വചനം പറയാൻ പറഞ്ഞത് ആണോ? നിങ്ങൾക്ക് ഇത്രയേ സാധിക്കുവല്ലോ. കർത്താവേ എന്റെ ആഗ്രഹങ്ങൾ അങ്ങേക്കറിയാമല്ലോ, എന്റെ തേങ്ങലുകൾ അങ്ങേക്ക് അജ്ഞാതമല്ലല്ലോ. പ്രൈസ്തലോൺ നിങ്ങൾക്ക് സാധിക്കുന്നത് നിങ്ങൾ ചെയ്യുമോ? ചെയ്യും. അങ്ങനെയെങ്കിൽ ഒന്നാമത് എന്ത് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞേ, കാത്തിരിക്കണം. രണ്ടാമത് ഇപ്പൊ എന്ത് ചെയ്യണം? സമർപ്പിക്കണം. എന്തൊക്കെ സമർപ്പിക്കണം? ആഗ്രഹവും സമർപ്പിക്കണം, തേങ്ങലും സമർപ്പിക്കണം, രണ്ടും സമർപ്പിക്കണം. ആഗ്രഹം നടക്കാൻ പോകുന്നതാ, തേങ്ങൽ എന്താണ്? നടക്കാതെ പോയതാണ്, നിറവേറാതെ പോയതാണ്. അപ്പോൾ നിറവേറാതെ പോയതും നിറവേറാനുള്ളതും ആരെ പൂർത്തിയാക്കൂ? കർത്താവ് മാത്രം, അവന് മാത്രമേ പറ്റൂ. എന്തൊക്കെ നിറവേറാതെ പോയോ അത് മുഴുവൻ അവൻ നിറവേറ്റു. എന്തൊക്കെ നിറവേറാനുണ്ടോ അത് മുഴുവൻ യേശു ക്രിസ്തു നിന്റെ ജീവിതത്തിൽ നിറവേറ്റിയിരിക്കും. അവൻ പൂർണ്ണനാണ്, അവൻ അതിപൂർണനാണ്, പൂർണ്ണചന്ദ്രനെ പോലെ ശോഭിക്കുന്നവനാണ്. അവനിൽ പൂർണ്ണത മാത്രമേയുള്ളൂ. ആഗ്രഹങ്ങളെ അവൻ പൂർത്തീകരിച്ചിരിക്കും, പൂർത്തിയാക്കപ്പെടാത്തതിനെ അവൻ പൂർത്തിയിലേക്ക് എത്തിക്കും. തേങ്ങലുകളെ മാറ്റി സന്തോഷത്തിലേക്ക് നയിക്കാൻ സ്വർഗം ഇവിടെയുണ്ട്. ഈ ദിവസങ്ങളിൽ നിന്നെ തന്നെ വചനത്തിന് വിശുദ്ധാൽപ്പാറയിൽ നിന്നെ തന്നെ സമർപ്പിച്ചു കൊടുക്കണം. തയ്യാറാണോ? ആണോ? ആണ്. കർത്താവേ എന്റെ ആഗ്രഹങ്ങൾ
അങ്ങേക്കറിയാമല്ലോ എന്റെ തേങ്ങലുകൾ അങ്ങേക്ക് അജ്ഞാതമല്ലല്ലോ. എന്റെ കർത്താവേ എന്റെ ആഗ്രഹങ്ങളെ പൂർത്തിയാക്കണമേ. കർത്താവേ എന്റെ തേങ്ങലുകളെ ഏറ്റെടുത്ത് അവയും ആഗ്രഹങ്ങളുടെ പൂർത്തീകരണമാക്കി അവിടുന്ന് മാറ്റണമേ. ക്രൈസ്തലോൺ ക്രൈസ്തലോൺ. അപ്പോൾ സമർപ്പിക്കാൻ തയ്യാറാണോ? വിശ്വാസം വേണം. വിശ്വാസം ഉണ്ടെങ്കിലേ അവിടെ അനുഗ്രഹമുള്ളൂ. വിശ്വാസമില്ലെങ്കിൽ അവിടെ കൃപയില്ല. ഈശോ തരും, എല്ലാം തരും ഈശോ. ഞാൻ നിങ്ങളോട് പറയാലോ, ഈ കഴിഞ്ഞ 7 ദിവസങ്ങള് ഞാൻ ആശുപത്രിയിൽ പോകും എല്ലാ ദിവസവും വൈകുന്നേരം. കാരണം ഞാനിങ്ങനെ കോളേജിൽ പഠിപ്പിച്ച് വൈകുന്നേരം ധ്യാനം കഴിഞ്ഞ് ഞാൻ പോകുമ്പോൾ എൻ്റെ കാല് വലിയ നീരാകും. എൻ്റെ കാലിനൊരു അസുഖമുണ്ട്, അത് ഇന്നലെയാണ് കണ്ടുപിടിച്ചത്. അപ്പം എല്ലാ ദിവസവും ആശുപത്രിയിൽ പോയി ഇങ്ങനെ കെട്ടിവെക്കും. ഞാൻ കോളേജിൽ പോകുന്ന വലിയൊരു കെട്ടോടുകൂടിയാണ് കോളേജിൽ പോകുന്നത്. ഡോക്ടർ എന്നോട് പറഞ്ഞു, സിസ്റ്ററെ ഒരു കാരണവശാലും ബസ്സിൽ യാത്ര ചെയ്യരുത്, സിസ്റ്റർ പോകുന്നുണ്ടെങ്കിൽ കാറിലേ പോകാവൂ. എനിക്ക് പാലായിൽ നിന്ന് കോളേജ് വരെ എന്നും കാറിൽ പോയി വരിക അസാധ്യമാണ്, ലീവ് എടുക്കാൻ പറ്റില്ല. ഓൾറെഡി 2 മാസത്തെ സാലറി ഇല്ല, അത്രയും ലീവായി കഴിഞ്ഞ വർഷത്തെ, ഇനിയും ലീവ് എടുക്കാൻ പറ്റില്ല. അപ്പം ഞാനിങ്ങനെ ഈശോയോട് ചോദിച്ചു, ഈശോ ഞാൻ എന്ത് ചെയ്യും? എനിവേ എന്തേലും വാട്ടെന്ന് ഓർത്ത് ഞാനിരിക്കുക. പ്രിയപ്പെട്ടവരെ, എൻ്റെ മഠത്തിലുള്ളവർക്ക് അത്ഭുതമാണ്. എല്ലാ ദിവസവും ഞാൻ മഠത്തിലേക്ക് തിരിച്ചു വരിക കാറിലായിരുന്നു. എങ്ങനെയെന്ന് ചോദിച്ചാൽ, ഏതെങ്കിലും കുടുംബം കൗൺസിലിങ്ങിന് വേണ്ടി കോളേജിൻ്റെ പടിവാതക്കലെത്തും. അവർ മിക്കവാറും വരുന്നവർ കാറിലായിരിക്കും വരുന്നത്. കോളേജിൽ വെച്ച് ആരെയും കാണാൻ എനിക്ക് പെർമിഷനില്ല. ഞാൻ അവരുടെ കൂടെ കാറിൽ കയറും. ഞാൻ അവരോട് പറയും, നിങ്ങൾ പാല മിക്കവാറും കോട്ടയം സൈഡിൽ നിന്നായിരിക്കും ആൾക്കാർ വരിക, നിങ്ങളൊരു കാര്യം ചെയ്യുക, ഞാൻ നിങ്ങളുടെ കൂടെ കാറിൽ വന്ന് അവിടെ തൊട്ട് 1.5 മണിക്കൂറുണ്ട്, ഈ 1.5 മണിക്കൂറ് നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവ് എന്നെ പൂ പോലെ കാറിലെടുത്ത് കൊച്ച് മഠത്തിലേക്ക് എത്തിക്കും. അതാണ് എൻ്റെ ഈശോ. എൻ്റെ ആഗ്രഹങ്ങൾ കാണുന്നൊരു ഈശോയെ ഞാൻ കാണുകയാണ്. നിങ്ങൾക്ക് നിസ്സാരമായിട്ട് ഒരു പക്ഷെ തോന്നും, പക്ഷെ എനിക്കിതൊന്നും നിസ്സാരമല്ല. അനുദിനം ജീവിക്കുന്ന ഒരു കർത്താവിനെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. പ്രിയപ്പെട്ട മക്കളെ, അതുപോലെ കൂടെ വരും ഈശോ. എല്ലാ സങ്കടങ്ങളും തേങ്ങലുകളും ഒക്കെ കണ്ട് അതൊക്കെ പൂർത്തിയാക്കാൻ ഒരീശോ നമുക്കുണ്ട്. ഒരീശോ നമ്മുടെ ഒപ്പമുണ്ട്. ആ ഈശോയുടെ മുമ്പിൽ നിങ്ങൾ നിങ്ങളെ തന്നെ സമർപ്പിക്കണം. വിശ്വാസം ഉണ്ടെങ്കിൽ ഇപ്പൊ എന്റെ ടീച്ചേഴ്സ് ചോദിക്കും, സിസ്റ്ററെ ഇന്ന് കാലുവേദനയുണ്ടോ? ആരേലും വരുവോ ഞങ്ങളെയും കൂടെ തൊടുപുഴ ഇറക്കിയേക്കാവോ? കോളേജിൽ പാട്ടായി, കാരണം എല്ലാ ദിവസവും ഞാൻ 4:20 ഇറങ്ങി ഓടി അടുത്ത ബസ്സേ കയറി അടുത്ത ബസ്സേ കയറി ഓടിപ്പോകുന്ന ഞാൻ ഇപ്പം സാധാരണ പോകാറില്ല. ഇപ്പം എന്നോട് സിസ്റ്റർ ഇന്നും ആരോ വരുമല്ലേ, അതല്ലേ സിസ്റ്റർ ഇവിടെ വെയിറ്റ് ചെയ്യുന്നേ. അവർക്ക് പരിചയമാണ്, അതുകൊണ്ട് അവർ പറയും ഞങ്ങളും കൂടെ തൊടുപുഴയ്ക്ക് ഇറങ്ങിയേക്കാം. തൊടുപുഴ വീടുള്ള ടീച്ചേഴ്സ്, പ്രിയപ്പെട്ട മക്കളെ, ഒരു കോളേജിൽ തന്നെ ഈശോ തിരിച്ചറിയിക്കുകയാ, ഈശോ എനിക്ക് വേണ്ടി നിൽക്കുന്നത്. അതുപോലെ നമുക്ക് വേണ്ടി ഈശോ നിൽക്കുന്നത് ഈ ദേശം മൊത്തം അറിയണം. ഈശോ ഇടപെടണം, ഈശോയെ കൂടെ നിൽക്കണം, ഈശോയെ വിശ്വാസത്തോടെ അങ്ങ് സമർപ്പിച്ചു കൊടുക്കണം. മറ്റൊന്നും നിങ്ങൾ ചെയ്യണ്ട, മുഴുവൻ വിശ്വാസത്തോടെ അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുക. കർത്താവ് ചെയ്യും. സമർപ്പിക്കാൻ പറ്റിയല്ലേ? പറ്റുമോ? പറ്റുമോ? പറ്റും. എന്തുവട്ടെ കടക്കണി ആണോ? സമർപ്പിക്കാം. ആ ചേച്ചി പറഞ്ഞത് 89 ദിവസമായി സിസ്റ്ററെ, ഒന്നും കിട്ടിയില്ല, എന്നാലും പ്രാർത്ഥിച്ചേക്കാം. സമർപ്പിച്ചപ്പോഴാണ് അവിടെ അത്ഭുതം, അവിടെ കൃപയുണ്ടാകുന്നത്. ഒരു ചെറുപ്പക്കാരൻ എൻ്റെ അടുത്ത് വന്നു, സിസ്റ്ററെ എൻ്റെ വീടില്ല സിസ്റ്ററെ, സ്ഥലമുണ്ട്, ഒരു ഇച്ചിരി പട്ടയം കിട്ടുന്നില്ല, 10 വർഷമായി പട്ടയമില്ല, ഞാൻ എന്ത് ചെയ്യണം സിസ്റ്ററെ? ഈ സ്ഥലത്തിന് പട്ടയം കിട്ടിയാലേ പഞ്ചായത്തിൽ നിന്ന് കുറച്ച് കാശ് കിട്ടും വീട് വെക്കാൻ, പട്ടയമില്ല. ഞാൻ ഈ ചെറുപ്പക്കാരനോട് പറഞ്ഞു, നീ ഇത് മീശോയ്ക്ക് സമർപ്പിക്ക, എന്നിട്ട് ഈ വചനം പറഞ്ഞു കൊടുത്തേ. സങ്കീർത്തനം 38:9, എൻ്റെ ആഗ്രഹങ്ങൾ അങ്ങേക്കറിയാലോ, എൻ്റെ തേങ്ങലുകൾ അങ്ങേക്ക് അജ്ഞാതമല്ലല്ലോ. അവനോട് പറയുകയാണ്, സിസ്റ്ററെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് 24 ദിവസം പോലും ആയിട്ടില്ല, കണ്ടോ എൻ്റെ പട്ടയത്തിൻ്റെ പേപ്പർ? എനിക്ക് വാട്സപ്പിൽ അവൻ ഫോട്ടോ എടുത്ത് മെസ്സേജ് അയച്ചിരിക്കുകയാണ്.
സമർപ്പണം എവിടെയുണ്ടോ അവിടെ അനുഗ്രഹമുണ്ട്. പിന്നെ എങ്ങോട്ടും പോകണ്ട, ഈശോയുടെ അടുക്കൽ അവന്റെ അൾത്താരയിൽ സമർപ്പിച്ച മാത്രം മതി. വേറെ ഒന്നും നിങ്ങൾ ചെയ്യണ്ട. നിങ്ങൾ ഇതൊക്കെ പറയുന്നത് ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് വേണ്ട വചനം ഈശോ തരും. ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കാൻ, തേങ്ങലുകളെല്ലാം ആഗ്രഹങ്ങളുടെ പൂർത്തീകരണമാക്കി മാറ്റാൻ വേണ്ട വചനം ആര് തന്നോളും? ഈശോ തരും. ആ വചനം തരുമ്പോ നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിയുള്ളവരാണോ ഇവിടെ ഇരിക്കുന്നവർ? ആണോ? അതിബുദ്ധിയുള്ളവരാണോ? എല്ലാ ഇപ്പൊ ഞാൻ പറഞ്ഞ എല്ലാ വചനവും ഓർത്തിരിക്കുന്നുണ്ടോ നിങ്ങൾ? ഇല്ലല്ലോ. ഒരെണ്ണമേലും ഓർത്തിരിക്കുന്നുണ്ടോ? കഷ്ടി. അപ്പൊ അതുകൊണ്ട് നാളെ വരുമ്പോ ഒരു കുഞ്ഞു പേപ്പറും പേനായും കൊണ്ടുവരണം. ഞാൻ അങ്ങനെ ഒന്നും ഒരു പള്ളിയിലും പറഞ്ഞിട്ടില്ല, പക്ഷെ നിങ്ങളോട് പറയുക. കാരണം നിങ്ങൾക്ക് വേണ്ട വചനം തരുമെന്ന് ഈശോ പറഞ്ഞു. ഉടനടി മിറക്കൾ, അങ്ങനാണ് ഈ ധ്യാനത്തിന് ഈശോ പറഞ്ഞേക്കുന്നത്. എനിക്കറിയില്ല കേട്ടോ, ഞാൻ ഒന്നുമല്ല, പക്ഷെ ഈശോ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാ. ഇമ്മീഡിയറ്റ് മിറക്കൾ നടക്കുമെന്നാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ അങ്ങനെ പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് വേണ്ട വചനങ്ങളെ ഈശോ പറയിപ്പിക്കുകയുള്ളൂ. അതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് ഒന്നും ഞാൻ ഒരുങ്ങുന്നില്ല. ഈശോ വേണ്ടതൊക്കെ തരുമെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള മിറക്കിൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നാളെ വരുമ്പോൾ ഒരു കുഞ്ഞു പേപ്പറും ഒരു പേനായും കൊണ്ടുവരണം. വചനം എഴുതി എടുക്കണം. സാധിക്കുമോ? സാധിക്കുമോ? സാധിക്കുന്നത് ചെയ്യണം. ആര് പറഞ്ഞു? ഈശോ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് സാധിക്കുന്നത് നീ ചെയ്യും, ബാക്കി ആര് ചെയ്തോളൂ? കർത്താവ്. നിനക്ക് ഒത്തിരി അസാധ്യങ്ങൾ കിടപ്പുണ്ട്, അസാധ്യങ്ങളിലേക്ക് ആര് വന്നോളും? കർത്താവ് വന്നോളും. പ്രിയപ്പെട്ട മക്കളെ, അപ്പോൾ സമർപ്പിക്കണം. സമ്മതിച്ചല്ലോ? സമർപ്പിക്കുമ്പോ വിശ്വാസത്തോടെ സമർപ്പിക്കണം. ചുമ്മാ കൊണ്ട് ഇട്ടുകൊടുത്ത പോരാ, പരിപൂർണ വിശ്വാസത്തോടെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കണം. കർത്താവിന്റെ മുമ്പിൽ രാവിലെ എഴുന്നേൽക്കുമ്പോ തന്നെ വീണ്ടും അത് വീണ്ടും സമർപ്പിക്കണം, വീണ്ടും സമർപ്പിക്കണം. അപ്പൊ കർത്താവ് അത് ഓർത്തോണ്ടിരിക്കും. ഓർത്തോർത്തോർത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇനി കണ്ണുകൾ അടച്ച് രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിക്കേ. ഈ ധ്യാനം ഇന്നും നാളെയുണ്ട്, പിന്നെ തിരുനാളാണ്, വലിയ അനുഗ്രഹത്തിന്റെ ദിവസം. ഈ ദിവസങ്ങളിലായി കർത്താവ് വലിയ അടയാളങ്ങൾ ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിച്ച് രണ്ടു കരങ്ങളും ഉയർത്തി ഈശോയെ സ്തുതിച്ചെന്ന് പ്രാർത്ഥിച്ചേ. മക്കളെ, ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. കർത്താവെ, ആഗ്രഹങ്ങൾ നീ കാണുന്നു. കർത്താവെ, തേങ്ങലുകൾ നീ കാണുന്നു. ഈ മക്കളുടെ അസാധ്യങ്ങളിലേക്ക് സാധ്യതകൾ മാത്രമുള്ള അവിടുന്ന്, പരിപൂർണനായി അവിടുന്ന് കർത്താവെ, പൂർത്തീകരിക്കപ്പെടാത്ത പല ആഗ്രഹങ്ങളിലേക്കും ഓ അപ്പ നീ ഇറങ്ങി വന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വാസം തരാൻ പ്രാർത്ഥിച്ച മക്കളെ, ചില വിശ്വാസത്തിന്റെ കുറവ് ഈശോ കാണിച്ചു തരികയാണ്. പ്രിയപ്പെട്ട മക്കളെ, വചനം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യാൻ, അൾത്താരം നിന്റെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറാൻ ശക്തമായി സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചു. പ്രവാചകന്റെ പുസ്തകം 66-ാം അധ്യായം 12, 13, 14 വചനങ്ങൾ ഇന്നും നാളെയും എല്ലാവരും വായിക്കണം. കർത്താവ് തന്ന മറ്റൊരു വചനമാണ് ഈ ആലയത്തിന് വേണ്ടി 66:12-14 വചനങ്ങൾ. വചനമിപ്രകാരമാണ്: ഐശ്വര്യം നദി പോലെ അവളിലേക്ക് ഞാൻ ഒഴുക്കും, ജനതകളുടെ ധനം കവിഞ്ഞൊഴുകുന്ന അരുവി പോലെയും നിന്നെ അവൾ പാലൂട്ടുകയും എളിയിൽ എടുത്തുകൊണ്ട് നടക്കുകയും മടിയിലിരുത്തി ലാളിക്കുകയും ചെയ്യും. അമ്മയെപ്പോലെ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും. ജെറുസലേമിൽ വച്ച് നീ സാന്ത്വനം അനുഭവിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും, നിങ്ങളുടെ അസ്ഥി പുല്ലുപോലെ തളിർക്കും. കർത്താവിൻ്റെ കരം അവിടുത്തെ ദാസരോട് കൂടെയും കർത്താവിൻ്റെ രോഷം അവിടുത്തെ ശത്രുക്കൾക്കെതിരെയുമാണെന്ന് അപ്പോൾ വെളിവാകും. ഞാൻ വായിച്ച വചനത്തിന്റെ ഒരു കുഞ്ഞു കഷണവേലു ഓർക്കുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഇല്ലേ? കാരണമെന്താ? കാരണമെന്താ? ഓർമ്മശക്തി കുറഞ്ഞിട്ടാണോ? കൈ ബൈബിളില്ല. കയ്യിൽ ബൈബിളില്ലാത്തത് കൊണ്ട് വായിക്കാൻ പറ്റുന്നില്ല. ഇത് കാണാപ്പാടം പഠിച്ച വചനമാണോ? ആണോ? അല്ല.
അപ്പൊ പിന്നെ ഇത് വായിക്കും, വായിക്കണമെങ്കിൽ എവിടെ നോക്കി വായിക്കാൻ പറ്റുള്ളൂ? ബൈബിൾ. വീട്ടിലുണ്ടോ ബൈബിള്? ഉണ്ടോ? നാളെ ഒരു ദിവസമേ ഇനി ധ്യാനമുള്ളൂ. എന്തുകൊണ്ടുവരണം? എന്തുകൊണ്ടുവരണം? ബൈബിൾ കൊണ്ടുവരണം. എന്തിനാ? ഈ വചനം വായിക്കാൻ. പ്രിയപ്പെട്ട മക്കളെ, ഇപ്പൊ ഞാൻ പറഞ്ഞു തരും, ഇത് വായിക്കണം. നിങ്ങൾക്ക് വേണ്ടി ഈശോ പറഞ്ഞതാണ്, ഐശ്വര്യം നദി പോലെ അവളിലേക്ക് ഞാൻ ഒഴുക്കും. എങ്ങനെ ഒഴുക്കും? നിങ്ങൾക്ക് കഷ്ടി രക്ഷപ്പെട്ടാൽ മതിയോ? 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 പറ. പോരാ, കഷ്ടി പോരാ, സമൃദ്ധി വേണം. വേണ്ടേ? സമൃദ്ധിയാണ് എനിക്കും നിങ്ങൾക്കും വേണ്ടത്. അപ്പോ ഐശ്വര്യം നദി പോലെ. നിങ്ങളുടെ ഈ തലമുറ രക്ഷപ്പെട്ടാൽ മതിയോ? അടുത്ത തലമുറയും രക്ഷപ്പെടണം. അടുത്ത തലമുറയും രക്ഷപ്പെട്ടേ പറ്റൂ. അപ്പോൾ ഐശ്വര്യം നദി പോലെ ഒഴുകണം, ഒഴുകിക്കൊണ്ടേയിരിക്കണം. അടുത്ത വചനം, ജനതകളുടെ ധനം കവിഞ്ഞൊഴുകുന്ന അരുവി പോലെയും. എവിടെയൊക്കെയുണ്ടോ നിനക്ക് വേണ്ടി അനുഗ്രഹം ഒരുക്കി വെച്ചിട്ടുണ്ടോ, അവിടെ നിന്നെല്ലാം അനുഗ്രഹം എങ്ങോട്ട് വരണം? നിന്നിലേക്ക് വരണം. നിനക്ക് അനുഗ്രഹം തരാൻ സ്വർഗം എവിടെയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടോ, അവിടുത്തെ എല്ലാ അനുഗ്രഹവും ഈ ജീവിതകാലത്ത് മൊത്തം നിനക്ക് കിട്ടണം. നിനക്കെല്ലാം പൂർത്തിയാക്കണ്ടേ? ആഗ്രഹങ്ങൾ പൂർത്തിയാകണ്ടേ? വേണം. വേണ്ടേ? വേണം. ആഗ്രഹങ്ങളൊക്കെ പൂർത്തിയാകണമെങ്കിൽ നിനക്ക് വേണ്ടി സ്വർഗം ഒരുക്കി വെച്ചിരിക്കുന്ന പല സ്ഥലങ്ങളുണ്ട്, അനുഗ്രഹം ഒരുക്കി വെച്ചിരിക്കുന്നത്, അതെല്ലാം നിനക്ക് കിട്ടണം. അപ്പോൾ ജനതകളുടെ ധനം കവിഞ്ഞൊഴുകുന്ന അരുവി പോലെയും, നിന്നെ അവൾ പാലൂട്ടുകയും എളിയിലെടുത്തുകൊണ്ട് നടക്കുകയും മടിയിലിരുത്തി ലാളിക്കുകയും ചെയ്യും. കുഞ്ഞായിട്ടിരിക്കാനാണോ, വലിയ ചേട്ടന്മാരായിട്ട് കഷ്ടപ്പാടും പാണ്ടക്കെട്ടും ചുമന്ന് നടക്കാനാണോ ഇഷ്ടം? പറഞ്ഞു, പിള്ളേർക്ക് കുഞ്ഞാകാനാണ്. നിങ്ങൾക്കാണ് എൻ്റെ ചോദ്യം, എന്താണ് ഇഷ്ടം നിങ്ങൾക്ക്? കുഞ്ഞായിട്ടിരുന്ന നമ്മളെ വേണ്ടതൊക്കെ അവർ തന്ന് പരിപാലിച്ചുകൊണ്ട്, നമ്മൾ വല്ലതും അറിയേണ്ട കാര്യമുണ്ടോ? ഉൾക്കണ്ടയുണ്ടോ കുഞ്ഞുങ്ങൾക്ക്? ഇല്ല. പഠിക്കുന്ന ഇപ്പോഴത്തെ ഇവിടെയൊക്കെ ടെൻഷൻ, അത് വേറെ വിധം. അല്ലാതെ നാളെ എന്ത് ഭക്ഷിക്കും? ഉൾക്കൊണ്ടയുണ്ടോ ഇവർക്ക്? പിള്ളേരെ വളർത്തണതിനെ കുറിച്ച് ഇവർക്ക് ഉൾക്കണ്ടയുണ്ടോ? ഒന്നുമില്ല. ഇവിടെ വചനം എന്തിനാ ഇത് പറഞ്ഞെന്നറിയോ? ഈശോയുടെ കയ്യിലേക്ക് നീ നിന്റെ ജീവിതത്തെ വെച്ചു കൊടുക്കുമ്പോ ഈശോ നിന്നെ എടുക്കും, മടിയിലിരുത്തി ലാളിക്കും, എടുത്തുകൊണ്ടു നടക്കും, നീ സാന്ത്വനം അനുഭവിക്കും. അമ്മയെപ്പോലെ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും, നീ സാന്ത്വനം അനുഭവിക്കും, അത് കണ്ട് നിന്റെ ഹൃദയം സന്തോഷിക്കും. കർത്താവിന്റെ മുമ്പിൽ കുഞ്ഞായിട്ടിരിക്കണം. എപ്പോഴും ചെന്ന് പറയണേ, എൻ്റെ കർത്താവെ എന്നെ എടുത്തുകൊണ്ട് നടക്കണേ. പ്രശ്നമായോ? ഇത്രയും 60-75 കിലോയുള്ള ആൾക്കാരെ എങ്ങനെ കർത്താവ് എടുത്തോണ്ട് നടക്കുമെന്നാണ് നിങ്ങൾ ചിന്തിച്ചേ? ഈശോ ഇപ്പൊ എന്നെ കാറിൽ എടുത്തോണ്ട് വന്നില്ലേ, അതുപോലെ എടുത്തോണ്ട് നടക്കും. അനുദിന ജീവിതത്തിൽ അനുഭവങ്ങളിൽ കർത്താവ് ഇങ്ങനെ കൈവെള്ളയിൽ കൊണ്ടു നടക്കും. കണ്ണുനീരൊഴുക്കുമ്പോ വന്ന് കണ്ണുനീര് തുടച്ച് ആശ്വസിപ്പിക്കും. അതാണ് കർത്താവിന്റെ സ്നേഹം, മടിയിലിരുത്തി ലാളിക്കും. ഈശോയുടെ സ്നേഹമാണത്. ഇതെല്ലാം തരുന്ന ഒരു ഈശോയുണ്ട്, പ്രിയപ്പെട്ട മക്കളെ. അതുകൊണ്ട് നിന്റെ ഹൃദയം സന്തോഷിക്കും, നിങ്ങളുടെ അസ്ഥി പുല്ലുപോലെ തളിർക്കും. കർത്താവിന്റെ കരം അവിടുത്തെ ദാസരോട് കൂടെ ഉണ്ടായിരിക്കും. പ്രിയപ്പെട്ട മക്കളെ, ഈ രണ്ട് വചനമാണ് ഈ ആലയത്തിന് വേണ്ടി ഈശോ എനിക്ക് തന്നിരിക്കുന്നത്. ജീവിതത്തിലെ പല മേഖലകളിലും ഈശോ അനുഗ്രഹങ്ങൾ ചൊരിയും. നിങ്ങളുടെ സങ്കടങ്ങൾ ഈശോ നിങ്ങൾ എടുത്തുകൊണ്ട് നടന്ന് ലാളിച്ച് ആശ്വസിപ്പിക്കും. അപ്പോൾ സങ്കടമുള്ളവര് കരയാതെ വിലം പിടിക്കേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ? കരയണം. എവിടെ കരയണം? എവിടെ കരയണം? ഈശോയുടെ മുമ്പിൽ കരയണം. കണ്ണുനീര് കാണുമ്പോൾ കൈ നീട്ടി ഈശോ അങ്ങ് തുടച്ചോളും. അപ്പൊ നിങ്ങൾ ഇവിടെ ഇരുന്ന് കരഞ്ഞാൽ ഈശോ ഇറങ്ങി വന്ന് നിങ്ങളെ തൊട്ട് അനുഗ്രഹിച്ചോളും. പ്രിയപ്പെട്ട മക്കളെ, കർത്താവിന്റെ വചനമാണ് സങ്കീർത്തനം 39:12 വചനങ്ങൾ. അവിടെ ഇപ്രകാരം എഴുതി വെച്ചിട്ടുണ്ട്, കർത്താവേ എന്റെ പ്രാർത്ഥന നീ കേൾക്കണം, എന്റെ നിലവിളി നീ ചെവിക്കൊള്ളണം, ഞാൻ കണ്ണുനീരൊഴുക്കുമ്പോൾ നീ അടങ്ങി ഇരിക്കരുത്. മൂന്ന് കാര്യം പറഞ്ഞു, എന്റെ പ്രാർത്ഥന നീ കേൾക്കണം, രണ്ടാമത്തെ കാര്യം എന്റെ നിലവിളി നീ ചെവിക്കൊള്ളണം, മൂന്നാമത്തെ കാര്യം ഞാൻ കണ്ണുനീരൊഴുക്കുമ്പോ നീ അടങ്ങിയിരിക്കരുത്. അപ്പോൾ കണ്ണുനീരൊഴുക്കണം, മൂന്ന് കാര്യങ്ങൾ പ്രാർത്ഥിക്കണം. രണ്ടാമത്തെ കാര്യം നിലവിളിക്കണം, മൂന്നാമത്തെ കാര്യം കണ്ണീര് ഒഴുക്കണം.
കണ്ണീരൊഴുക്കിയാൽ കരഞ്ഞാൽ ആരിറങ്ങി വരും? കർത്താവ് ഇറങ്ങി വരും. പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? സാധിക്കൂലോ? നിലവിളിക്കാൻ സാധിക്കുമോ? യേശുവേ എന്ന് വിളിക്കാൻ പറയുമ്പോ നിലവിളിക്കാൻ പറ്റുമോ? പറ്റും. കണ്ണീരൊഴുക്കാൻ പറ്റുമോ? പറ്റും. എന്തിനെ കുറിച്ച് കണ്ണീരൊഴുക്കണം? കിട്ടാത്ത ആഗ്രഹങ്ങളെ ഓർത്താണോ കണ്ണീരൊഴുക്കണ്ടേ? ആണോ? പാപിനിയായ സ്ത്രീ എന്തിനെ ഓർത്താ കരഞ്ഞ? പറ, തന്റെ കുറവോർത്ത്. അവന്റെ അടുത്തോട്ട് വന്നപ്പോ ഇത്രയും നാളും അവനെ നഷ്ടപ്പെട്ടു പോയല്ലോ എന്നോർത്ത് കരയണം. ഈശോയെ, നിന്നെ എനിക്ക് നഷ്ടപ്പെട്ടു പോയല്ലോ എന്നോർത്ത് ഇവിടെ ഇരുന്നൊന്ന് കരയാൻ പറ്റുമോ നിങ്ങൾക്ക്? പറ്റുമോ? കരഞ്ഞാൽ ഈശോ ഇറങ്ങി വരും. അഞ്ച് കാര്യങ്ങളാ പറഞ്ഞത്. നിനക്ക് സാധിക്കുന്നതൊക്കെ ഒന്ന് കാത്തിരിക്കണം, രണ്ട് വിശ്വാസത്തോടെ നിന്നെ സമർപ്പിക്കണം, മൂന്നാമത്തെ കാര്യം നീ പ്രാർത്ഥിക്കണം, നാലാമത്തെ കാര്യം നീ നിലവിളിക്കണം, അഞ്ചാമത്തെ കാര്യം നീ കണ്ണീരൊഴുക്കണം. ഇതെല്ലാം സാധിക്കുന്ന കാര്യമല്ലേ? ആണോ? ആണ്. ഇതെല്ലാം ഇന്ന് രാത്രിയും നാളെയും തിരുനാൾ ദിനം വരെയും നിങ്ങൾ ചെയ്താൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ ആര് ചെയ്തോളും? ഈശോ ചെയ്യും മക്കളെ, ഈശോ ചെയ്യും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിച്ച് പ്രിയപ്പെട്ട എൻ്റെ മക്കളെ, കാനായിലെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഉടനടി വെള്ളം വീഞ്ഞാക്കപ്പെട്ടു. അവിടെ താമസമൊന്നും ഉണ്ടായില്ല. രണ്ട് ദിവസം കാത്തിരിക്കേണ്ട വന്നില്ല. 10 മണിക്കൂറുകൾ കാത്തിരിക്കേണ്ട വന്നില്ല. ഈശോ പറഞ്ഞ നിമിഷം ആ വെള്ളം വീഞ്ഞാക്കപ്പെട്ടു. അതുപോലൊരു അത്ഭുതം നിങ്ങൾ ഈ ആലയത്തിൽ ഓരോ ജീവിതങ്ങളും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. അങ്ങനെയാണ് പരിശുദ്ധാത്മാവ് പറയുക. നിന്റെ ബുദ്ധിയും യുക്തിയും ഒക്കെ നീ അങ്ങ് മാറ്റിവെച്ചിട്ട് ഓ കർത്താവേ, എൻ്റെ ജീവിതത്തിൽ നിന്റെ വലിയൊരു അത്ഭുതം കാണാൻ ഞാൻ കാത്തിരിക്കുകയാണ് കർത്താവേ. എൻ്റെ ജീവിതത്തിൽ ഇതുവരെ നിറവേറ്റപ്പെടാത്തത് പല ആഗ്രഹങ്ങളുണ്ട് പ്രിയപ്പെട്ട മക്കളെ, അതെല്ലാം കർത്താവ് തരും. കർത്താവിൻ്റെ വചനം ഇപ്രകാരം ഈശോ തരികയാണ്, കർത്താവിൻ്റെ അനുഗ്രഹം വെള്ളപ്പൊക്കം പോലെ ദൈവജനത്തെ ആവരണം ചെയ്യുന്നെന്ന് വചനം പറയുക. വെള്ളപ്പൊക്കത്തിൽ നീ മുങ്ങിക്കിടക്കും, അനുഗ്രഹത്തിൽ നീ മുങ്ങിക്കിടക്കും. കാരണം അവൻ തന്നെയാണ് പ്രവർത്തിക്കുന്നത് കർത്താവെ. യഥാർത്ഥത്തിൽ അങ്ങാണല്ലോ ഞങ്ങളുടെ പ്രവർത്തികൾ ചെയ്യുന്നത്. ദൈവപ്രവർത്തി ഈ ആലയത്തിൽ വെളിപ്പെടും മക്കളെ. നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളത് വിശ്വസിച്ചാൽ അത് സംഭവിക്കും. ഈശോ പറയുകയാണ്, വിശ്വാസമുള്ള ഹൃദയങ്ങളെ ഈശോ കൂട്ടിക്കൂട്ടി ചേർത്ത് പിടിക്കുന്നത് കാണിക്കുകയാണ് പരിശുദ്ധാത്മാവ്. നിങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. ആത്മാവ് നയിക്കുന്നത് മുതൽ മാത്രമേ ഈ ധ്യാനം പോകൂ, മറ്റൊന്നും ഒരുമിച്ച് ചിന്തിച്ച് കൂട്ടി പറയാൻ ഈശോ ആവശ്യപ്പെടുന്നില്ല. പ്രിയപ്പെട്ട മക്കളെ, അത് പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കുന്നത് കൊണ്ടാണ്, ആത്മാവ് നയിക്കുന്നത് കൊണ്ടാണ്. ഓ പ്രിയപ്പെട്ട പരിശുദ്ധാത്മാവേ, ഏറ്റെടുക്കണമേ. മൂക്കൽ ദശ വളരുന്ന ഒരു കുഞ്ഞിനെ ഈശോ ഇപ്പോൾ തൊടുന്നത് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നുണ്ട്. ഓ ശിബലാദിനാദറദ ഈശോയെ സ്തുതിക്കുന്നു കർത്താവേ. ഈ ആലയത്തിലെ മക്കളെ ഏറ്റെടുക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈശോയെ സ്തുതിക്കുന്നു, ഈശോയെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ കർത്താവേ. നന്ദി, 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 നന്ദി. ഹല്ലേലൂയ ഈശോയെ, നന്ദി, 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 നന്ദി. ഹല്ലേലൂയ ഈശോയെ, നന്ദി, ഈശോയെ, നന്ദി. പ്രൈസ് ദി ലോർഡ്.